ഹായ് യുഎസ്, നമുക്കൊരു മട്ടൺ ചോപ്സ് ഉണ്ടാക്കാം. നമ്മളിത് മൈക്രോവേവിൽ ഗ്രിൽ കോമ്പിനേഷനിലിട്ടാണ് ഉണ്ടാക്കാൻ പോകുക. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. കുറേ ടൈം എനർജിയൊക്കെ സേവ് ചെയ്യുക. എന്നിട്ട് ഞാനൊരു 300 ഗ്രാം നല്ല മാംസമുള്ള മട്ടൺ പീസുകൾ, ഒരുവിധം പരന്നതായിട്ടുള്ള പീസുകൾ ഇതിന് നല്ലത്. ഈ റിബ്സിൻ്റെ ഭാഗമായിട്ടുള്ള പീസുകൾ വേണമെങ്കിൽ എടുക്കാം. അത് അറ്റത്ത് ഒരു റിബിൻ്റെ അറ്റത്ത് കുറച്ച് പീസും അങ്ങനത്തെ ആ ടൈപ്പിലുള്ള വേണമെങ്കിലും എടുക്കാം. നമുക്ക് ഇതൊന്ന് ചതച്ച് പരത്തി എടുക്കണം. മാരിനേഷൻ നമുക്കിനി തയ്യാറാക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല, ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി. ഗാർലിക് പേസ്റ്റ് നമ്മൾ ഒന്നുകിൽ ഒരു 5-6 ഗാർലിക് പേസ്റ്റ് ആക്കിയത്, അല്ലെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ്, 1/2 ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റ്, അതല്ലെങ്കിൽ നമ്മളൊരു 1 ഇഞ്ച് പീസ് ജിഞ്ചർ പേസ്റ്റ് ആക്കിയത്, ഒരു 3/4 ടീസ്പൂൺ ഉപ്പ്. ഞാനിപ്പോൾ ഡ്രൈ പാഴ്സ്ലി ലീവ്സാണ് ചേർക്കുന്നത്. ഒന്നുകിൽ കൊറിയൻഡർ ലീവ്സോ അല്ലെങ്കിൽ മിൻറ്റിൻ്റെ ലീവ്സോ എല്ലാം ചതച്ച് ചേർക്കാം, അല്ലെങ്കിൽ കറിവേപ്പില ആണെങ്കിലും മതി. സോയാ സോസ് 1 ടേബിൾ സ്പൂൺ. നമ്മൾ സോയാ സോസ് ചേർക്കുന്നതുകൊണ്ട് ഉപ്പ് കുറച്ചാണ് ചേർത്തിട്ടുണ്ട്, 3/4 ടീസ്പൂണ് ചേർത്തിട്ട്. ചെറുനാരങ്ങ നീര് 1 ടേബിൾ സ്പൂൺ, 1 ടേബിൾ സ്പൂൺ നല്ല കട്ടത്തൈര്, ഒരു 2 ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിൽ. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മട്ടൻ്റെ പീസസ് നമുക്കൊന്ന് ചതച്ചെടുക്കാം. നമുക്ക് മട്ടൻ്റെ പീസസ് ഇതുപോലെ ഒരു ഹാമർ വെച്ചോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും കൊണ്ടോ ഒരു പ്ലാസ്റ്റിക് കവറിലെടുക്കുക, നല്ല ബലമുള്ള. അതോ അല്ലെങ്കിൽ ഒരു അരകല്ലെ വെച്ച് വേണമെങ്കിൽ ചതച്ചാലും മതി, അല്ലെങ്കിൽ നല്ല ബലമുള്ള എന്തെങ്കിലും സാധനം കൊണ്ട് ഇങ്ങനെ ചതച്ചെടുത്താലും മതി. ഞാനിപ്പോൾ ഹാമർ വെച്ചിട്ട് ചതച്ചെടുക്കാൻ പോകും. നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. നമ്മളെല്ലാ പീസും ഇതുപോലെ ഒന്ന് ചതച്ച് പരത്തിയെടുക്കാം. നന്നായിട്ട് തിരുമ്മിയൊന്ന് അകത്ത് എല്ലാ മസാല അകത്ത് ചെല്ലുന്ന വെച്ച് നന്നായിട്ട് തിരുമ്മിയൊന്ന് അടച്ച് വയ്ക്കാം. ഫ്രിഡ്ജിൽ നമുക്കിതൊരു 4 മണിക്കൂർ, മിനിമം ഒരു 2 മണിക്കൂറെങ്കിലും ഒന്ന് വയ്ക്കാം. ഇപ്പോൾ ഒരു തലേദിവസം ചെയ്ത് വെച്ചാലും കുറച്ച് നല്ലതായിരിക്കും. നമുക്കിനി ഇത് ഗ്രില്ല് ചെയ്യാം. കോംബോയിലിട്ടാണ് നമ്മൾ ഗ്രില്ല് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മൈക്രോവേവും ഗ്രില്ലും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി മൈക്രോവേവിൻ്റെ ആ ട്രേ തന്നെ എടുക്കുകയാണ്. അതിൽ കുറച്ച് ബട്ടർ പുരട്ടാം. ബട്ടർ അല്ലെങ്കിൽ ഓയിൽ എന്തെങ്കിലും പുരട്ടിയാൽ മതി. നമുക്ക് മട്ടൺ പീസസ് ഇങ്ങോട്ട് എടുത്ത് വയ്ക്കാം. നല്ല പരന്നിരിക്കത്ത വിധത്തിൽ എടുത്ത് വയ്ക്കാം. നമുക്കിത് മൈക്രോവേവിലേക്ക് വയ്ക്കാം. കോമ്പിനേഷൻ സെറ്റ് ചെയ്യും. നമ്മളിപ്പോൾ കോമ്പിനേഷൻ ഗ്രില്ലിൻ്റെയും മൈക്രോവേവിൻ്റെയും കൂടെയുള്ള കോമ്പിനേഷൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. 360 വാട്ട്സാണ് മാക്സിമം വരുന്നതിൽ. നമുക്കത് തന്നെ സെറ്റ് ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ കുറയ്ക്കാം വാട്ട്സ്. ഇപ്പോൾ മട്ടൺ ആയതുകൊണ്ട് നമ്മൾ കുറച്ച് പവർ കൂടിയിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി ടൈമും എല്ലാം സെറ്റ് ചെയ്യാം. 15 മിനിറ്റ്സാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. സ്റ്റാർട്ട് കൊടുക്കുകയാണ്. നമുക്കിനി ഒന്ന് മറിച്ച് ഇതൊന്ന് ടേൺ ചെയ്തിട്ട് വയ്ക്കാം. കോമ്പിനേഷനിൽ തന്നെ ഒരു 5 മിനിറ്റ് കൂടുതലിടാം. തിരിച്ച് വെക്കുക. ഒന്നുകൂടെ ഒന്ന് ടേൺ ചെയ്യാം. ഒരു 5 മിനിറ്റ് കൂടെ കൂട്ടി കൊടുക്കാം. ആണെങ്കിൽ തിരിച്ച് വെച്ച് ഒന്നുകൂടെ നമുക്കൊരു 5 മിനിറ്റ്സും കൂടെ കൊടുക്കാം. കംപ്ലീറ്റ് ബ്രൗണായി. നമ്മൾ ടോട്ടൽ ഇട്ട ടൈം ഫസ്റ്റ് ഗ്രില്ലിങ് നമ്മൾ 15 മിനിറ്റ്സ്, പിന്നെ ടേൺ ചെയ്ത് 5 മിനിറ്റ്സ്, എഗെയിൻ ടേൺ 5 മിനിറ്റ്സ്, പിന്നെ ലാസ്റ്റ് ടേണിനും 5 മിനിറ്റ്സ്. അപ്പോൾ ടോട്ടൽ 30 മിനിറ്റ്സ് എടുത്തിട്ടുണ്ട്. നമ്മൾ നല്ല ഭംഗിയായിട്ട് ഗ്രില്ലായിട്ടുണ്ട്. ഇനി എടുക്കാം. അത് സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് നേരം ഇങ്ങനെ തന്നെ ഇതിൽ തന്നെ ഇരിക്കട്ടെ. കുറച്ച് കഴിയുമ്പോൾ നമുക്കിത് എടുത്തിട്ട് ഇതിൽ നാരങ്ങ നീരൊക്കെ ചേർക്കാം. സെർവിങ് പ്ലേറ്റിലേക്ക് എടുക്കുക. മട്ടൺ ചോപ്സ് വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടി. ഇത് നല്ല രുചിയുമാണ്. ഇത് പുലാവ്, റൈസ്, ചപ്പാത്തി, പിന്നെ നമുക്ക് ഇത് വെറുതെ വേണമെങ്കിലും കഴിക്കാം.